വാർത്തകരെ, വളരെയേറെ വൈകാരികമായ ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഏറനാടിന്റെ തലസ്ഥാനമായ മഞ്ചേരിയിൽ ഉജ്ജ്വലമായൊരു റാലി സംഘടിപ്പിച്ചത്. ഈ റാലിയിൽ യൂത്ത് ലീഗിന്റെ ഒരു വിളി കേട്ട് ഇവിടെ വരലും ഈ റാലിയിൽ മുദ്രാവാക്യം വിളിക്കലും ഇതിന്റെ ഭാഗമാകലും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്തു തീർക്കേണ്ട ഏറ്റവും വലിയ കർത്തവ്യമാണെന്ന് മനസ്സിലാക്കി ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിർവഹിച്ചത് ഈ സന്ദർഭത്തിലും ഈ സമയത്തും നമ്മൾ ചെയ്തു തീർക്കേണ്ട വലിയൊരു ഉത്തരവാദിത്തമാണ്. വിഷയം തികച്ചും വൈകാരികമാണ്. 1992 ഡിസംബർ മാസം 6-ാം തീയതി ബാബറി മസ്ജിദ് തകർത്ത അതേ കരങ്ങൾ, അതേ കൈകൾ പിന്നീട് ചില മസ്ജിദുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കി അതിൽ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ തിരയുകയായിരുന്നു. ഇപ്പോൾ അവർ ചെന്നെത്തി നിൽക്കുന്നത് ഷാഹി മസ്ജിദിലാണ്. ആ ഷാഹി മസ്ജിദിൽ സർവേ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹർജി സമർപ്പിക്കുന്നു. കോടതി സർവേക്ക് ഉത്തരവിടുന്നു. ആ സർവേ നടത്താൻ ഉദ്യോഗസ്ഥന്മാർ മസ്ജിദിൽ വരുന്നു. പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, സർവേ നടത്താൻ വരുന്ന ഉദ്യോഗസ്ഥന്മാർ പള്ളിയിൽ പ്രവേശിച്ചത് സർവേ നടത്താൻ വേണ്ടി വന്നത് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ്. ഇത് ഇന്ത്യയിലാണ് നടക്കുന്നതെന്ന് ഓർക്കണം. എന്തൊക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്ത് നിന്ന് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് സർവേക്ക് വരുന്ന സർവേ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരോട് സ്വാഭാവികമായിട്ടും ഒരു ജനത പ്രതിഷേധിക്കില്ലേ? ആ മസ്ജിദിൽ നമസ്കരിക്കാൻ എത്തുന്ന വിശ്വാസികളുടെ ഒരു കൂട്ടം സ്വാഭാവികമായിട്ടും ഒരു പ്രതിഷേധം ഉയർത്തുന്നത് സ്വാഭാവികമല്ലേ? അത് ഞങ്ങൾ നമ്മൾ ആരായാലും ചെയ്തു പോവില്ലേ? ഉദ്യോഗസ്ഥന്മാർ സർവേക്ക് ഉത്തരവിട്ടതിന്റെ പ്രശ്നം വേറെ, അതവിടെ കിടക്കട്ടെ, അതവിടെ കിടക്കട്ടെ. ഇവിടുത്തെ നീതിയെയും ഇവിടുത്തെ നിയമത്തെയും മാനിക്കുന്ന നമ്മൾ തൽക്കാലം അതിൽ സ്പർശിക്കുന്നില്ല, അത് വേറെ കാര്യം. അതിലുണ്ട് കുഴപ്പം, പക്ഷെ നമ്മൾ അതിൽ തൊടുന്നില്ല. പക്ഷേ സർവേക്ക് വേണ്ടി നിയോഗിച്ച ഉദ്യോഗസ്ഥന്മാർ ജയ് ശ്രീരാം വിളിച്ചുകൊണ്ടാണോ പള്ളിയിലേക്ക് സർവേ നടത്താൻ വരുന്നത്? അല്ലെങ്കിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പള്ളി, ഈ രാഷ്ട്രത്തോളം പഴക്കമുള്ള ഒരു പള്ളി, ആ പള്ളിയിലാണ് ഇവർ വിഗ്രഹം തിരയുന്നത്, അവിടെയാണ് ഇവർ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ അന്വേഷിക്കുന്നത്. അതിനെ പ്രതിരോധിച്ച് 6 ചെറുപ്പക്കാരെ വെടിവെച്ചു കൊന്നു. അവർ ധീര രക്തസാക്ഷിത്വം ഭരിച്ചു. മുസ്ലിങ്ങളുടെ വിശ്വാസ പ്രകാരം അള്ളാഹുവിന്റെ ഭവനമാണ് പള്ളി. ആ പള്ളി ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി പിടിച്ചടക്കാനുള്ള ശ്രമം ആരംഭിച്ചപ്പോൾ പ്രതിരോധിച്ചു. സ്വാഭാവികം, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധീര രക്തസാക്ഷിത്വം ഭരിച്ചിരിക്കുന്നു. ആ രക്തസാക്ഷിത്വം ഭരിച്ചിട്ട് ഇപ്പോഴും പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഇന്ത്യയിലെ മുസ്ലിം ലീഗിന്റെ അഞ്ചംബിമാർ അവരുടെ പാർട്ടിയൊക്കെ അവിടെ നിൽക്കട്ടെ, അവർ ഇന്ത്യൻ പാർലമെന്റ് അംഗങ്ങളാണ്. ആ പാർലമെന്റ് അംഗങ്ങൾ ആ പ്രശ്ന പ്രദേശം ഞങ്ങൾക്ക് കാണണമെന്നാവശ്യപ്പെട്ട് അങ്ങോട്ട് ചെന്നപ്പോൾ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഒരു ടോൾ ബൂത്തിൽ വെച്ച് അവരെ തടഞ്ഞു. ആരെ തടഞ്ഞത്? സാധാരണക്കാരല്ല, ഇന്ത്യൻ പാർലമെന്റ് അംഗങ്ങളെ, ഇന്ത്യൻ നിയമ നിർമ്മാണ സഭാംഗങ്ങൾ 5 പേരുണ്ടായിരുന്നു. ആ 5 പേരെ തടഞ്ഞു പോലീസ്. പോലീസ് ഇപ്പോഴും കാരണം പറഞ്ഞിട്ടില്ല, അവിടെ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. ആരാ പ്രശ്നമുണ്ടാക്കിയത്? ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, ഹിന്ദുക്കളും മുസ്ലിങ്ങളും സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ഒരു നാടാണ് ഈ പ്രദേശം, ഈ മസ്ജിദ് നിൽക്കുന്നത്. ഈ രാജ്യത്ത് പല പ്രശ്നങ്ങൾ, പല പ്രദേശങ്ങളിലും കലാപമുണ്ടായപ്പോൾ, കുഴപ്പമുണ്ടായപ്പോൾ ഷാഹീൻ മസ്ജിദ് നിൽക്കുന്ന പ്രദേശത്ത് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇത്രയേറെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സംതൃപ്തിയിലും സ്നേഹത്തിലും ഐക്യത്തിലും മൈത്രിയിലും കഴിയുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്താണ് ഈ മസ്ജിദ് നിൽക്കുന്നത്. അവിടുത്തെ ഹിന്ദുക്കൾക്കറിയാം ആ മസ്ജിദിന്റെ ചരിത്രം എന്താണെന്ന്. പക്ഷെ നമ്മൾ കാണുന്നത് എന്താണെന്നറിയോ? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഒത്താശയോടുകൂടിയാണ് ഈ ഭീകരത മുഴുവൻ RSS നടത്തുന്നത്. എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി പദത്തിന്റെ മഹത്വം മറന്ന് ഒരു മതത്തിന്റെ നടത്തിപ്പുകാരനായി മാറുന്നതാണ് രാഷ്ട്രം കാണുന്നത്. ഇയാളുടെ ജോലി ഒരു മതത്തിന്റെ നടത്തിപ്പുകാരൻ. ഏത് മതത്തിന്റെ പേരിലാണ് ഇതൊക്കെ നടക്കുന്നത്? ഹിന്ദുമതം ഞങ്ങൾ വിശ്വസിക്കുന്നത് സഹിഷ്ണുതയുടെ മതം, സമാധാനത്തിന്റെ മതം, എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊണ്ട മതം, ആ മതമാണിത്. തമസാ നദിയുടെ തീരത്ത് കൊക്കുരസി കളിക്കുന്ന പക്ഷിമിഥുനങ്ങളെ അമ്പെയ്ത് വീത്താൻ ശ്രമിച്ച വേട്ടക്കാരനോട് മാനിസാദ പാടിയ വാൽമീകിയുടെ മതമാണത്. ആ മതത്തിന്റെ പേരിലാണോ കുഴപ്പമുണ്ടാക്കുന്നത്? ഞങ്ങൾ ഇതാ യൂത്ത് ലീഗിന്റെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഈ മോദിയും ഈ അമിത് ഷായും ഹിന്ദുവല്ല. ഇവർ ദയവായി ഹിന്ദുമതം സ്വീകരിച്ച് ഈ രാഷ്ട്രത്തെ രക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നാൽ തന്നെ തീരും. ആ മതം പഠിപ്പിക്കുന്ന സംസ്കാരം വേറെയാണ്,
കോടിക്കണക്കിന് വരുന്ന ഹിന്ദു സമൂഹത്തെ മുഴുവൻ അവഹേളിക്കുന്ന വിധമാണ്. മസ്ജിദുകളിൽ കയറിയിട്ട് അവിടെ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ അന്വേഷിക്കാൻ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ഒരു പള്ളിയുടെ കാര്യമല്ല, ഇവരുടെ കയ്യിൽ നൂറുകണക്കിന് പള്ളികളുടെ ലിസ്റ്റ് വേറെ ഉണ്ട്. ഓരോന്നോരോന്നോരോന്ന് പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാറ്റിനും നേതൃത്വം ഭരണകൂടം. ലോകം നോക്കി നിൽക്കുകയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. സമാധാനം ആഗ്രഹിക്കുമ്പോൾ ലോകം നോക്കിയത് ഇന്ത്യയിലേക്കാണ്. ശാന്തി ആഗ്രഹിക്കുമ്പോൾ ലോകം നോക്കിയത് ഇന്ത്യയിലേക്കാണ്. മനുഷ്യർ തമ്മിലുള്ള ഒരുമ പഠിക്കാൻ ലോകം ശ്രദ്ധിച്ചത് ഇന്ത്യയിലേക്കാണ്. രാജ്യങ്ങളിലും രാഷ്ട്രങ്ങളിലും മുഴുവൻ കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ, മനുഷ്യൻ മനുഷ്യനെ ആക്രമിക്കുമ്പോൾ, മനുഷ്യർ വ്യത്യസ്ത മതങ്ങളും ജാതികളും സംസ്കാരങ്ങളും ഭാഷ സംസാരിക്കുന്നവരും ആയിരുന്നിട്ട് പോലും വൈവിധ്യങ്ങളിൽ ബഹുസ്വരതയിൽ കഴിയുന്ന ഒരു നാടുണ്ടല്ലോ ഇന്ത്യ. ഇത് നെഹ്റുവിന്റെ നാടെന്ന് പറഞ്ഞ് നമ്മളുടെ നാട്ടിലേക്കാണ് ലോകം നോക്കിയത്. ആ നാടാണ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ ജനറൽ സെക്രട്ടറി പറഞ്ഞല്ലോ എത്ര വലിയ ത്യാഗം, എത്ര വലിയ ത്യാഗം. ആ മുഗളന്മാർ, അവസാനത്തെ മുഗൾ ചക്രവർത്തിമാർ, അവരൊക്കെ രാഷ്ട്രത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള സേവനങ്ങളെ ചെറുതാക്കി കളയാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിനെതിരായിട്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയിട്ടുള്ള ഒരു പ്രതിഷേധം മാത്രമാണ് ഇന്ന് മഞ്ചേരിയിൽ നടന്നത്. ഈ മഞ്ചേരി അരുതായ്മകൾക്കെതിരായിട്ടുള്ള കലഹത്തിന്റെ മുന്നിൽ നിന്ന നാടാണ്. വാരിയംകുന്നത്ത് കുഞ്ഞ് അഹമ്മദാജിയുടെ പ്രവർത്തന കേന്ദ്രം ഈ മഞ്ചേരിയായിരുന്നു. ആലി മുസ്ലിയാരുടെ പുകൾപ്പെട്ട മണ്ണാണിത്. എത്ര സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നാടാണിത്. ആ നാട്ടിൽ നടന്നത് മുഴുവൻ പോരാട്ടമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധം ജയിച്ച ബ്രിട്ടീഷുകാരനെ തോൽപ്പിക്കാൻ അവർ നെഞ്ചൂക്ക് കാണിച്ചത് മനസ്സിന്റെ അകത്ത് ഈമാനിന്റെ ശക്തി കൊണ്ട് മാത്രമായിരുന്നു. ബ്രിട്ടീഷുകാരന്റെ കയ്യിൽ ആയുധങ്ങൾ ഈ നമ്മുടെ പൂർവികന്മാരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. യുദ്ധമുറകൾ അവർക്കറിയാമായിരുന്നില്ല. നാവികസേനയും പോലീസും പട്ടാളവും ഒന്നും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അവരുടെ കയ്യിൽ രാജ്യസ്നേഹം, അത് ഈമാനിന്റെ ഭാഗമാണെന്ന ഒരു വിശ്വാസം. ആ വിശ്വാസത്തോടു കൂടിയാണ് അവരിതെല്ലാം നേരിട്ടത്. ആ മണ്ണിൽ തന്നെ ഈ രാഷ്ട്രത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുന്ന, ഇതിന്റെ സംസ്കാരത്തെ മുഴുവൻ തകർക്കുന്ന ഒരു നീച പ്രവർത്തിക്കെതിരെ, തികച്ചും വൈകാരികമായ ഒരു വിഷയത്തിനെതിരെ നാം നടത്തിയിട്ടുള്ള ഈ പോരാട്ടം, ആ പോരാട്ടത്തിൽ അണിചേർന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഒരു പ്രാവശ്യം കൂടി യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട MLA മുസ്ലിം ലീഗിന്റെ നേതാവ് അഡ്വക്കേറ്റ് UA ലത്തീഫ് സാഹിബിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.